മറ്റൊരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പം കാശ്മീരിന്റെ ഹൃദയഭാഗമായ ശ്രീനഗർ ഡാൽ ലേക്ക്, വൺ ഓഫ് ദ മേജർ അട്രാക്ഷൻ ഇൻ കാശ്മീർ, ഡാൽ ലേക്കിലൂടെ ഇങ്ങനെ തുഴഞ്ഞു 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രിയിൽ ശ്രീനഗറിൽ താമസിച്ചതിന് ശേഷം ഇന്ന് ഞാൻ കാശ്മീരിലെ വൺ ഓഫ് ദി മോസ്റ്റ് ബ്യൂട്ടിഫുൾ ടൂറിസ്റ്റ് സ്പോട്ടായ ഡാൽ ലേക്കിൽ എത്തിയിരിക്കുന്നു. സോ ഇന്നത്തെ പ്ലാൻ ഒരു ഷിക്കാറ റൈഡാണ്. നമ്മുടെ നാട്ടിൽ നിന്നും വളരെ വ്യത്യസ്തമായ ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ പേരാണ് ഷിക്കാറ. അതിലൊന്നിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിരിക്കുന്നത് ഒരു ചെറിയ ഹട്ടിലാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഷിക്കാറയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് കാണാനും ആസ്വദിക്കാനും സാധിക്കുന്നത്. ഡാൽ ലേക്കിന് കൂടുതൽ ഭംഗി നൽകുന്നത് അതിനെ ചുറ്റിപ്പറ്റിയ മലനിരകളാണ്. फ्लोटिंग बोटल मार्केट है शॉपिंग शॉपिंग कुछ नहीं जी नहीं जी नहीं चलो बड़ी अच्छी चीज अच्छी चीज यार हाज लड़का सर होगा मोहम्मद जगर कराए ऐसे की स्टाइल इस तरह कुछ नहीं नहीं भैया नहीं नहीं चलो नहीं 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 भैया बाद में दिखाएंगे हम नहीं सी ഡാൽ ലേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അനേക ഫ്ലോട്ടിംഗ് മാർക്കറ്റ്സ് ഉണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ അത്രയും പരിചിതമില്ലാത്ത ഒന്നാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. എന്നാലും നമ്മുടെ നാട്ടിൽ കുട്ടനാടിൽ സർക്കാരിൻ്റെ ത്രിവേണി ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്. പക്ഷേ അതിൽ നിന്നും വളരെയധികം ഡിഫറൻ്റ് ആണ് ഇവിടുത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്സ്. ഇവിടുത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്സിൽ നമുക്ക് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ക്രാഫ്റ്റ് വർക്ക്സ്, അങ്ങനെ വേണ്ട എല്ലാം കിട്ടും. ഇവിടുത്തെ വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ കച്ചവടക്കാർ റോഡിൽ സാധനം വെക്കുന്നത് പോലെയാണ് ഇവിടുത്തെ കച്ചവടക്കാർ ഷിക്കാറയിൽ ഡാൽ ലേക്കിൽ സാധനം വെക്കുന്നത്. ഭയങ്കര ഒരു ഡിഫറൻ്റ് ആണ്. ഇവിടെ നമ്മളിങ്ങനെ ലേക്കിൽ കൂടെ പോകുമ്പോൾ ഓരോ ആൾക്കാരെ നമ്മുടെ അടുത്ത് വന്ന് ഓരോ സാധനങ്ങൾ വിൽക്കുകയും അതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഫ്ലോട്ടിംഗ് മാർക്കറ്റ്സാൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് എന്തും ഏതും ഇവിടെ കിട്ടുന്നതാണ്. നമ്മുടെ നാട്ടിൽ കൂട്ട് തന്നെ ഹൗസ് ബോട്ട് സ്റ്റേയും കാര്യങ്ങളും എല്ലാം ഇവിടെയും ലഭ്യമാണ്.
കമ്പാരിറ്റേറ്റീവ്ലി നമ്മുടെ നാട്ടിലേക്കാട്ടി കുറച്ച് പ്രൈസ് കൂടുതലാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതൊരു മേജർ ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ടും പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് കയറി കാണാത്തത് കൊണ്ടും അതിൻ്റെ ആ ഒരു കമ്പാരിസൺ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഹൗസ് ബോട്ട് സ്റ്റേയും നമുക്കിവിടെ ലഭ്യമാണ്. ഡാൽ ലേക്കിൽ ഒരു ദിവസം തന്നെ നമുക്ക് ഹൗസ് ബോട്ടിൽ വന്ന് വിത്ത് ഫുഡ് എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. ഇപ്പോൾ ഏകദേശം സമയം വൈകുന്നേരമായി. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു അടിപൊളി സൺസെറ്റാണ് നമുക്ക് ഡാൽ ലേക്കിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു ഫീലും ആ ഒരു വൈബും എന്നൊക്കെ പറയുന്നത് കിടിലമാണ്. ഇവിടെ ലേക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി പാർക്ക് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ പാർക്കിൽ വന്നിരിക്കാനും അതുപോലെ സ്നാക്സ് കഴിക്കാനും ഫാമിലിയായിട്ടൊക്കെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ സാധിക്കും. നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറും നല്ല ഒരു വിഷ്വൽസുമാണ് നമുക്ക് പാർക്കിൽ വന്നിരുന്നാലും കിട്ടുന്നത്. ആ ഒരു സൺസെറ്റൊക്കെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാനും സാധിക്കുന്നതാണ് ഈ പാർക്കിലിരുന്നു കൊണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊക്കെയാണ് ശ്രീനഗറിലെ മെയിൻ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം എന്ന് പറയുന്നത്. ഒരു ലൊക്കേഷൻ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല, പരിമഹൽ. അവിടെ പോയപ്പോൾ അത് ക്ലോസ് ചെയ്തു. സോ അതുകൊണ്ട് ആ ഒരു ലൊക്കേഷൻ ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ശ്രീനഗറിന്റെ എൻറ്റയർ ബ്യൂട്ടി നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊരു ഒരു ഇച്ചിരി ഒന്ന് ഹൈയസ്റ്റ് പോയിന്റിലാണ് അത് നിൽക്കുക എന്ന് പറയുന്നത്. സോ സ്റ്റേ ട്യൂൺഡ്, അടുത്ത വെറൈറ്റി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Fuck her in the best, yeah.